എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനിൽചന്ദ് ഓച്ചിറ. ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ ബിരിയാണി റെഡിയാക്കിയാലോ. എന്തായാലും അത് എൻ്റെ ചേരുവകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് നമുക്കതൊരു 3-4 വിസിൽ വരുന്നിടം വരെ ആ ഇറച്ചി വേവിക്കാൻ വെക്കാം. നാടൻ കോഴിയാണ് ആയതുകൊണ്ടാണ് നമ്മളൊരു 4 വിസിൽ വരെ വെക്കുന്നത്. അപ്പോൾ അത് വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് മാറാം. അടുത്തതായി നമുക്കൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെച്ച് ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 4-5 സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ആദ്യം ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് വറുത്ത് കോരിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. മുന്തിരി നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കെന്തായാലും അത് കോരിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആകരുത്. വറുത്ത മുന്തിരി നമ്മൾ കോരിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് സവാള അതുപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം. സവാള നല്ലതുപോലെ വറുത്ത് നമുക്ക് കോരി മാറ്റി വെക്കാം. വറുത്ത സവാള ഒരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ബിരിയാണിയുടെ മസാല തയ്യാറാക്കാം. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള ഇട്ട് ആദ്യം ഒന്ന് ചെറുതായി വാട്ടിയെടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാനുണ്ട്. വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. എന്തായാലും എൻ്റെ ഓരോ സുഹൃത്തുക്കളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്, ഈസിയായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണി കൂട്ടാണ്. ആദ്യമായി ചെയ്യുന്നവർക്ക് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ കഴിയും. സവാള ഒന്ന് ചെറുതായി വാടി വന്നതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഒരു 4-5 അല്ലി ചെറിയ വെളുത്തുള്ളി അരിഞ്ഞത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 2-3 പച്ചമുളക് നീളത്തിലരിഞ്ഞത് അതും നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം, വരട്ടിയെടുക്കാം. ഉള്ളിയുടെ മുകളിലേക്ക് ലേശം ഉപ്പ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കാമെങ്കിൽ ഉള്ളി നല്ലതുപോലെ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും. ഞാൻ എന്തായാലും അതുകൊണ്ടൊരു ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ചെറുതായി ഒന്ന് ഇളക്കി വിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി നല്ലതുപോലെ വാടി വരണം. ഇപ്പോൾ ഒരു മീഡിയം നമ്മുടെ ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. ചെറിയ ഗോൾഡ് കളറായി വരുന്നു. നല്ലതുപോലെ നമുക്ക് വാടി കിട്ടണം. നമ്മൾ ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച് നമുക്ക് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുക്കറിനകത്ത് 3 വിസിലൊക്കെ അടിച്ചു. നമ്മളത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ മസാലയൊന്ന് ശരിയായതിന് ശേഷം നമുക്ക് കുക്കറിൽ നിന്നും ഇറച്ചി മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ 1 ഗ്ലാസ് പച്ചരി കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ബിരിയാണിക്കായിട്ട് നമുക്ക് എരിവ് കുറച്ച് മതി. അതുകൊണ്ട് തന്നെ ഞാൻ 2 സ്പൂൺ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. 2 സ്പൂൺ മുളക് പൊടി ഇട്ടു. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, ഗരം മസാല വീട്ടിൽ കൂട്ടുവാണെങ്കിൽ നമുക്ക് ഗരം മസാല വീട്ടിൽ കൂട്ടിയിടാം. അല്ലാത്തൊരു ചിക്കൻ മസാല തന്നെ ഉപയോഗിക്കുക. ഞാൻ ഗരം മസാല വീട്ടിൽ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിത് നല്ലതുപോലെ ആ പച്ചമുളകിൻ്റെയും മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ചപ്പ് വിടുന്നത് വരെ നമുക്ക് നല്ലതുപോലൊന്ന് വരട്ടിയെടുക്കാം. നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ഇറച്ചി വേവിക്കാൻ നേരത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇറച്ചിയിലെ വെള്ളം മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചത്. ആ കുക്കറിനകത്ത് ഇറച്ചിയിൽ നിന്നും വെന്ത് വന്ന വെള്ളം മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. ആ ഒരു ചെറിയ വെള്ളമയത്തിൽ ആ ഗ്രേവി നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. നല്ലതുപോലെ നമുക്ക് ചിക്കനിലേക്ക് നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് റെഡിയാക്കണ്ടേ. അപ്പോൾ
അപ്പോൾ നല്ലതുപോലെ നമുക്കതൊന്ന് ഇളക്കി ചെറിയ തീയിൽ അതൊന്ന് വേവിക്കാൻ വെക്കാം. ഇറച്ചി നല്ലോണം വെന്തതാണ്. കുക്കറിനകത്തൊരു 4 വിസിൽ നമ്മൾ അടിച്ചു. നാടൻ കോഴിയായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും 4 വിസിലിന് വേണ്ടി വെച്ചത്, ഇല്ലെങ്കിൽ അത്രയും ആവശ്യമില്ല. നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം മസാല പിടിക്കാൻ വേണ്ടി. ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ നാടൻ കോഴിയെ തന്നെ മേടിക്കാമെങ്കിൽ അത് ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലേക്കൊക്കെ ആകുമ്പോൾ നമുക്കൊരു നാടൻ കോഴിയൊക്കെ മേടിക്കാൻ പറ്റും. അതുപോലെ നാട്ടിലൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ നാടൻ കോഴിയൊക്കെ കിട്ടും. എന്തായാലും നമുക്ക് അതിലേക്ക് ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇളക്കി നമ്മുടെ ഗ്രേവി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി വെക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊരു മൂടി വെച്ച് അടച്ച് വെക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഒരു ശകലം പോലും വെള്ളമൊന്നും ചേർക്കാതെ ആ ഇറച്ചിയിൽ നിന്നും വന്ന വെള്ളം മാത്രം വെച്ചാണ് നമ്മൾ ചിക്കൻ ബിരിയാണിയുടെ ഗ്രേവി റെഡിയാക്കിയത്. അപ്പോൾ ഗ്രേവി റെഡിയാക്കിയതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രം അടുപ്പയിലേക്ക് വെക്കാം. പാത്രം ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. പാത്രത്തിന് ചൂട് കുറവുള്ളതുകൊണ്ടാണ് നെയ്യ് പതിയെയാണ് ഉരുകി ഇറങ്ങുന്നത്. എന്തായാലും ആ നെയ്യൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. പാത്രമൊക്കെ നല്ലതുപോലെ ചൂടായി നെയ്യ് മൊത്തം നമ്മുടെ ഉരുകി മാറിയതിന് ശേഷം നെയ്യൊക്കെ നല്ലതുപോലെ ചൂടായിട്ട് നെയ്യ് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഏലക്ക, ഒരു 3 ഏലക്ക ചതച്ച് നമ്മളതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം 2 വയനയില, അതിനുശേഷം ഒരു 3-4 ഗ്രാമ്പു, ലേശം ജാതിക്കായുടെ പൂവ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറുകപ്പട്ട ഒരു 3-4 പീസ് ഇട്ടു. പിന്നെ അയമോദകം നമ്മളതും 1 പീസ് പൊടിച്ചതിട്ടു. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും അതൊന്ന് ചൂടായതിന് ശേഷം ബിരിയാണി ചോറിനുള്ള വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനൊരു 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. 1.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചരി ഞാൻ കഴുകി കുതിർക്കാൻ വെച്ച പച്ചരിയാണ്. പച്ചരിയായിരുന്നു. അപ്പോൾ 1 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ 2 ഗ്ലാസ് വെള്ളം നമ്മളോട് ഒഴിക്കണം. ഞാനിപ്പോൾ 1.5 ഗ്ലാസ് അരി എടുത്തത് കൊണ്ടാണ്
3 കപ്പ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ അരി എത്ര എടുക്കുന്നോ അതിൻ്റെ ഡബിള് വെള്ളം ഒഴിക്കുക. ഇതിപ്പോൾ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന അരിയാണ്, കഴുകി കുതിർത്ത് വെച്ചിരുന്ന അരിയാണ്. ഇനി നമ്മൾ ഈ അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യമായി ചെയ്യുന്നവർക്ക് ആ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 4-4.5 ഗ്ലാസ് വെള്ളം വെക്കാം. നമ്മുടെ ബിരിയാണി ചോറൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ആ വെള്ളം ഊറ്റി കളയാവുന്നതാണ്, കുഴപ്പമില്ല. അതല്ല കറക്റ്റായി ചെയ്യാൻ തന്നെയാണെങ്കിൽ നമുക്ക് വെള്ളം ഊറ്റി കളയണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ച് ആ വെള്ളം നല്ലതുപോലെ പറ്റിച്ചെടുക്കണം. ചോറ് ഒരു കണക്കിലും അടിക്ക് പിടിക്കരുത്, വെള്ളം പറ്റിച്ച് മാത്രം എടുക്കുക. അതല്ലെങ്കിൽ ചോറ് വെന്തതിന് ശേഷം നമുക്ക് വെള്ളം ഊറ്റിക്കളാവുന്നതാണ്, ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അരിയുടെ കറക്റ്റ് അളവിലാണ് വെള്ളം എടുത്തത്. 1.5 ഗ്ലാസ് അരിക്ക് 3 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു. ഒരു ലേശം ഉപ്പൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് ഇപ്പം അരിക്കകത്ത്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചെറിയതായി ഞാൻ അടച്ച് വെക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ ബിരിയാണി ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഈ ചോറ് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കിയ ഗ്രേവി നമ്മൾ ആ പാത്രത്തിൻ്റെ അടിഭാഗത്തേക്ക് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഒരു ഘട്ടം നമ്മൾ ബിരിയാണി ചോറ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ആദ്യം ഇറച്ചി വെച്ചു, അതിന് മേളിലായിട്ട് നമ്മൾ ബിരിയാണി ചോറ് ഇട്ട് കൊടുക്കുന്നു. ബിരിയാണി ചോറിട്ട് നമ്മൾ ഫസ്റ്റ് ലൈനൊന്ന് നിരത്തിയതിന് ശേഷം ചോറ് നമ്മൾ നിരത്തിയതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി വറുത്തതും മുന്തിരിങ്ങയും നമ്മൾ ഫസ്റ്റ് ഘട്ടം നമ്മൾ ആ ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പകുതി മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ബാക്കി പകുതി വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ബാലൻസ് ചോറ് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തുകയാണ്. നമ്മൾ ബാക്കി മുഴുവൻ ചോറും ഇതിൻ്റെ മുകളിലേക്ക് നിരത്തിയതിന് ശേഷം ബാക്കിയിരിക്കുന്ന മുന്തിരിങ്ങയും ഉള്ളി വറുത്തതും നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലെങ്ത് നമുക്ക് തോന്നുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ബിരിയാണിക്ക് ലേശം മഞ്ഞ കളറൊക്കെ വരണ്ടേ, അതിന് ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല. വീട്ടിലുള്ള മഞ്ഞപ്പൊടിയും പാലും കൂടെ മിക്സ് ചെയ്ത്, പാലിനകത്ത് ഒരു ശകലം മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത് ഞാൻ ഈ ചോറിൻ്റെ മുകളിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അപ്പം നമുക്ക് ഈ ചോറിന് ഒരു മഞ്ഞ ഷെയ്ഡ് കിട്ടും, വെള്ളയും മഞ്ഞയും ചോറായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ കെമിക്കലൊന്നും ചേർക്കുന്നില്ല, പകരം നമ്മൾ പാലും മഞ്ഞപ്പൊടിയും കൂടെയാണ് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് ബാക്കിയിരുന്ന് ഉള്ളി വറുത്തതും മുന്തിരി വറുത്തതും കൂടെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു തുണി വെച്ചോ അതല്ലെങ്കിൽ ഒരു അലൂമിനിയം ഷീറ്റ് വെച്ചോ നമ്മൾ ഈ പാത്രത്തിൻ്റെ മൂടി നല്ലതുപോലെ ആവി പോകാത്ത രീതിയിൽ അടയ്ക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ചെറിയ തീ മാത്രമാണ് സ്റ്റൗവിൽ കൊടുത്തിരിക്കുന്നത്, വെറും ചെറിയ തീയിൽ ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു 3 മിനിറ്റ് മതി. നമ്മൾ നല്ലതുപോലെ ഈ അലൂമിനിയം കവറിങ് ചെയ്തതിന് ശേഷം ഒരു 3 മിനിറ്റ് അടുപ്പിൽ വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ ബിരിയാണി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കണ്ടേ നമ്മുടെ ബിരിയാണി എന്തായെന്ന്. എന്തായാലും ഞാൻ പയ്യെ പൊട്ടിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി പാത്രം പയ്യെ പൊട്ടിച്ചെടുക്കുകയാണ്. എന്തായാലും നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മുടെ ബിരിയാണി അടിപൊളി ആയി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിലും നല്ല നല്ല വീഡിയോസുമായി നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.